കർത്താവിൻ്റെ സ്നേഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് അവിടുന്ന് നൽകുന്ന വചനങ്ങളെ പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിച്ചുകൊണ്ട് ഈ നോമ്പ് കാലത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം. വിശുദ്ധ പൗലോസ്ലിഹ ഗലാത്തിയാക്കാർക്ക് എഴുതിയ ലേഖനം 6:7 തിരുവചനമാണ് ഇന്ന് തൻ്റെ മക്കളായി നമുക്ക് ദൈവമായ കർത്താവ് തരിക. നിങ്ങൾക്ക് വ്യാമോഹം വേണ്ട, ദൈവത്തെ കബളിപ്പിക്കാനാകത്തില്ല. മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. ഒരു വിതയും കൊയ്ത്തും എന്നുള്ള വലിയ ഒരു വിഷയം കർത്താവ് നമുക്ക് നൽകുകയാണ്. നമ്മൾ എന്താണോ വിതയ്ക്കുന്നത് അത് തന്നെ നമ്മൾ കൊയ്യും. നമുക്ക് ദൈവത്തെ കബളിപ്പിക്കാനാകത്തില്ല. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ നമ്മൾ എന്താണോ വിതയ്ക്കുന്നത്, ഇപ്പം സ്നേഹം വിതച്ചാൽ ആ സ്നേഹം നീ കൊയ്യും. ഇപ്പം സഹോദര ബന്ധത്തിൽ നല്ല സ്നേഹമുള്ള കുടുംബമാണോ, അതൊരു വിത്താണ്. ആ വിത്ത് വിതച്ചാൽ അത് നീ കൊയ്യും. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ 22:8 പറയുന്നുണ്ട്, അനീതി വിതയ്ക്കുന്നവൻ അനർത്ഥം കൊയ്യും. ഒരു കാര്യം ഓർത്തോ, ഒരു വിത്ത് വിതച്ചാൽ അത് വിളവെടുക്കുമ്പോൾ ഒരു വിത്തല്ല കൊയ്യുന്ന, പിന്നെയോ ആ വിത്ത് പൊട്ടി പുറപ്പെട്ട് ചെടിയായിട്ട് വളർന്ന് അതിൽ നിന്നുണ്ടാകുന്ന ഫലങ്ങൾ ധാരാളം. ഒരു നെൽമണി വിതച്ചാൽ നമുക്കറിയാം ഒരു കതിർമണി ഉണ്ടാകും, ഒരു നിറയെ കതിർ. അനർത്ഥം കൊയ്യും, അനീതി വിതച്ചാൽ അനർത്ഥം കൊയ്യും. നിസാര ഉദാഹരണം വെച്ചാൽ പറയാം, ഒരു അമ്മായിമ്മ പോര്, അമ്മായിമ്മയായിട്ടുള്ള വെറുപ്പ് അല്ലെങ്കിൽ വിദ്വേഷം, അത് ഉണ്ടായാൽ ഒരു വിത്ത് അവിടെ വിതയ്ക്കപ്പെടുക. ആ വിതയ്ക്കപ്പെട്ട വിത്ത് പിന്നീട് നീ ഒരു അമ്മായിയമ്മയാകുമ്പോൾ, ഇപ്പം നീ മരുമകളായിരിക്കാം, നീ ഒരു അമ്മായിയമ്മയാകുമ്പോൾ നീ അന്ന് വിതച്ച വിത്ത് അനർത്ഥം പോലെ നീ കൊയ്തെടുക്കേണ്ടി വരും. ഓരോ മേഖലയിലും, സഹോദര ബന്ധത്തിൽ, മാതാപിതാക്കളുമായുള്ള ബന്ധത്തിൽ, ഭാര്യാഭർത്തൃ ബന്ധത്തിൽ, അല്ലെങ്കിൽ അമ്മായിയമ്മ അമ്മായിയപ്പൻ മരുമക്കൾ ബന്ധത്തിൽ, അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ, പൗരോഹിത്യത്തിൽ, ഏത് ജീവിതത്തിലും പ്രിയപ്പെട്ട ദൈവമക്കളെ, ഓരോ പ്രവൃത്തിയും ഓരോ വിത്താണ്. നന്മ വിതച്ചേ, സ്നേഹം വിതച്ചേ, ക്ഷമ വിതച്ചേ, സൗമ്യത വിതച്ചേ, വിശുദ്ധി വിതച്ചേ, ആ വിതച്ചത് നമ്മൾ കൊയ്തെടുക്കും. അത് വിതച്ചതായിട്ടല്ല, പിന്നെയോ അനീതി അനർത്ഥം. അല്പമാണെങ്കിൽ, ഒരു വിത്താണെങ്കിൽ അത് ഫലം പുറപ്പെടുവിക്കുമ്പോഴേക്കും അനേകം വിത്തുകൾ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ നോമ്പ് കാലഘട്ടത്തിൽ എന്തെങ്കിലും വിത്തുകൾ എവിടെയെങ്കിലും വിതച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പരിശോധിക്കുക. ആ വിത്തെടുത്ത്, ചില വിത്തെടുത്ത് കളയണം. വീട്ടിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, പൗരോഹിത്യത്തിൽ നിന്ന്, ജീവിതത്തിൽ നിന്ന് വിത്തെടുത്ത് കളയണം. അതിനുള്ള കാലഘട്ടമാണ് നോമ്പ് കാലഘട്ടം. പാപത്തിൻ്റെ, അനീതിയുടെ, അകൃത്യത്തിൻ്റെ, മ്ലേച്ഛതയുടെ, അശുദ്ധിയുടെ, വൈരാഗ്യത്തിൻ്റെ, ഭിന്നതയുടെ, മദ്യപാനത്തിൻ്റെ, ജടിക പാപത്തിൻ്റെ വിത്തുകളെ എടുത്ത് കളയണം. എന്നിട്ട് നന്മ വിതയ്ക്കാം. വിശുദ്ധിയുടെ, ക്ഷമയുടെ, സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, സൗമ്യതയുടെ വിത്ത് വിതയ്ക്കാം. ആ വിത്ത് വളരട്ടെ. ഒത്തിരിയേറെ നന്മകളുടെ ഫലങ്ങൾ നമ്മുടെ കുടുംബത്തിൽ കൊയ്തെടുക്കാൻ നമുക്ക് സാധിക്കട്ടെ. നീ വിതയ്ക്കുന്നത് തന്നെ നീ കൊയ്യും. നല്ലത് വിതയ്ക്കാം അല്ലേ, നന്മ വിതയ്ക്കാം അല്ലേ, കാരുണ്യം വിതയ്ക്കാം. അത് ഒത്തിരി അനുഗ്രഹത്തിലേക്ക് നമ്മെ നയിക്കും. നല്ല തമ്പുരാനെ, അങ്ങ് പറഞ്ഞ പോലെ നല്ലത് വിതച്ച് നന്മ കൊയ്തെടുക്കാൻ ഞങ്ങൾക്കിടയാകട്ടെ. ഞങ്ങളുടെ കുടുംബത്തിലും ജീവിതത്തിലും ഇതുവരെ വിതയ്ക്കപ്പെട്ട അനീതി, കർത്താവെ, അനർത്ഥം കൊയ്യേണ്ടി വരും, ഞങ്ങളറിയുന്നു. അതുകൊണ്ട് വിതയും കൊയ്ത്തും എന്നുള്ള ആ വലിയ ബോധ്യത്തിൽ നിന്ന് നന്മ വിതച്ച് നന്മ കൊയ്തെടുക്കാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും വരും തലമുറകൾക്കും ഇടയാകത്തക്ക വിധം നല്ലത് വിതയ്ക്കുന്നവരായിട്ട് ഞങ്ങളെ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ നേക്കും. ആമേൻ.